വാഹനങ്ങളിൽ ഉപയോഗിക്കുന്ന ABS എന്നാൽ ആന്റി ലോക്ക് ബ്രേക്കിംഗ് സിസ്റ്റം എന്നാണ്. പെട്ടെന്ന് ബ്രേക്ക് ചെയ്യേണ്ടി വരുമ്പോൾ ഇത് ടയറുകൾ ലോക്ക് ആവാതെ നോക്കുന്നു. അതുകൊണ്ട് തന്നെ വണ്ടി തെന്നിപ്പോകാതെ സുരക്ഷിതമായി നിർത്താൻ സാധിക്കുന്നു. ABS കണ്ടുപിടിച്ചത് മെഴ്സിഡസും ബോഷും ചേർന്നാണ്. 1978 അവർ ഇത് ആദ്യമായി കാറുകളിൽ ഉപയോഗിച്ചു. പിന്നീട് ഇത് എല്ലാ വാഹനങ്ങളിലും ഒരു സുരക്ഷാ സംവിധാനമായി മാറി. ABSന്റെ പ്രവർത്തനം ശരിക്കും കൗതുകകരമാണ്. ഇതിൽ പ്രധാനമായും 4 ഭാഗങ്ങളാണുള്ളത്: വീൽ സ്പീഡ് സെൻസറുകൾ, വാൽവുകൾ, പമ്പ്, കൺട്രോളർ. ബ്രേക്ക് ചെയ്യുമ്പോൾ വീൽ സ്പീഡ് സെൻസറുകൾ ഓരോ ചക്രത്തിന്റെയും വേഗത അളക്കുന്നു. ഏതെങ്കിലും ചക്രം പെട്ടെന്ന് വേഗത കുറയ്ക്കുകയാണെങ്കിൽ കൺട്രോളർ വാൽവുകൾ വഴി ബ്രേക്ക് പ്രഷർ കുറയ്ക്കുന്നു. ഇത് ചക്രം ലോക്കാവാതെ കറങ്ങാൻ സഹായിക്കുന്നു. ഇങ്ങനെ വളരെ വേഗത്തില് ബ്രേക്ക് പ്രഷർ കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യുന്നത് കൊണ്ടാണ് വണ്ടി തെന്നിപ്പോകാതെ സുരക്ഷിതമായി നിൽക്കുന്നത്. ഇതൊരു സങ്കീർണമായ പ്രക്രിയയാണ്. ഇതുപോലുള്ള പുതിയ അറിവുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, കമന്റ് ചെയ്യൂ.